Welcome to the Khatm al-Quran Majlis of MS Voice. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقتلوهم حيث ثقفتموهم وأخرجوهم من حيث أخرجوكم والفتنة أشد من القتل. ولا تقاتلوهم عند المسجد الحرام حتى يقاتلوكم فيه، فإن قاتلوكم فقتلوهم، كذلك جزاء الكافرين. فإن انتهوا فإن الله غفور رحيم. وقاتلوهم حتى لا تكون فتنة ويكون الدين لله، فإن انتهوا فلا عدوان إلا على الظالمين. الشهر الحرام بالشهر الحرام والحرمات قصاص، فمن اعتدى عليكم فاعتدوا عليه بمثل ما اعتدى عليكم، واتقوا الله واعلموا أن الله مع المتقين. وأنفقوا في سبيل الله ولا تلقوا بأيديكم إلى التهلكة وأحسنوا، إن الله يحب المحسنين. وأتموا الحج والعمرة لله، فإن أحصرتم فما استيسر من الهدي، ولا تحلقوا رؤوسكم حتى يبلغ الهدي محله، فمن كان منكم مريضا أو به أذى من رأسه ففدية من صيام أو صدقة أو نسك. فإذا أمنتم فمن تمتع بالعمرة إلى الحج فما استيسر من الهدي، فمن لم يجد فصيام 3 أيام في الحج وسبعة إذا رجعتم، تلك 10 كاملة. ذلك لمن لم يكن أهله حاضر المسجد الحرام، واتقوا الله واعلموا أن الله شديد العقاب. الحج أشهر معلومات، فمن فرض فيهن الحج فلا رفث ولا فسوق ولا جدال في الحج، وما تفعلوا من خير يعلمه الله، وتزودوا فإن خير الزاد التقوى، واتقون يا أولي الألباب. ليس عليكم جناح أن تبتغوا فضلا من ربكم، فإذا أفضتم من عرفات فاذكروا الله عند المشعر الحرام، واذكروه كما هداكم وإن كنتم من قبله لمن الضالين.
ثم أفيضوا من حيث أفاض الناس واستغفروا الله إن الله غفور رحيم. فإذا قضيتم مناسككم فاذكروا الله كذكركم آباءكم أو أشد ذكرا فمن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار أولئك لهم نصيب مما كسبوا والله سريع الحساب. صدق الله العظيم. إن شاء الله പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഇനി സൂറത്തു സജദയാണ് നാം ഓതാൻ പോകുന്നത്. എല്ലാവരും സൂറത്തു സജദ എടുത്ത് സാവധാനം മുസ്ഹഫിൽ നോക്കി ഉസ്താദിന്റെ കൂടെ റാഹത്തായിട്ട് ഓതുക ഇൻഷാഅല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. تنزيل الكتاب لا ريب فيه من رب العالمين. أم يقولون افتراه بل هو الحق من ربك لتنذر قوما ما أتاهم من نذير من قبلك لعلهم يهتدون. الله الذي خلق السماوات والأرض وما بينهما في ستة أيام ثم استوى على العرش ما لكم من دونه من ولي ولا شفيع أفلا تتذكرون. يدبر الأمر من السماء إلى الأرض ثم يعرج إليه في يوم كان مقداره ألف سنة مما تعدون. ذلك عالم الغيب والشهادة العزيز الرحيم. الذي أحسن كل شيء خلقه وبدأ خلق الإنسان من طين ثم جعل نسله من سلالة من ماء مهين ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. وقالوا أإذا ضللنا في الأرض أإنا لفي خلق جديد بل هم بلقاء ربهم كافرون. قل يتوفاكم ملك الموت الذي وكل
وُكِّل بِكُمْ ثُمَّ إِلَى رَبِّكُمْ تُرْجَعُونَ وَلَوْ تَرَى إِذِ الْمُجْرِمُونَ نَاكِسُوا رُؤُوسِهِمْ عِندَ رَبِّهِمْ رَبَّنَا أَبْصَرْنَا وَسَمِعْنَا فَارْجِعْنَا نَعْمَلْ صَالِحًا إِنَّا مُوقِنُونَ وَلَوْ شِئْنَا لَآتَيْنَا كُلَّ نَفْسٍ هُدَاهَا وَلَكِنْ حَقَّ الْقَوْلُ مِنِّي لَأَمْلَأَنَّ جَهَنَّمَ مِنَ الْجِنَّةِ وَالنَّاسِ أَجْمَعِينَ فذوقوا بما نسيتم لقاء يومكم هذا إنا نسيناكم وذوقوا عذاب الخلد بما كنتم تعملون إنما يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وهم لا يستكبرون إن شاء الله بريم الله مؤمنين إبدا تلاوة تند سجود جاية السنة توند نان تلاوة تند سجود جيّنو إنّ نيّت جيّد الله أكبر إنّ ورن كاي غطي نير ور سجود ليك بوغا سجود سجد وجهه للذي خلقه وقدره وشق سمعه وبصره بحوله وقوته فتبارك الله أحسن الخالقين إن الله ذكر ഒരു വട്ടം ചൊല്ലുക അത് അറിയുന്നവർ അത് ചൊല്ലുക അല്ലെങ്കിൽ സുബ്ഹാന റബ്ബിൽ അഅല വബിഹംദിഹി എന്ന് ചൊല്ലുക അതിനുശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു എഴുന്നേറ്റ് അത്തഹിയാത്തിൽ ഇരിക്കുന്നതുപോലെ ഇരുന്ന ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് വലഭാഗത്തേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ് ഇടഭാഗത്തേക്കും സലാം ഇട്ടുക ഇങ്ങനെയാണ് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യേണ്ടത് ഇൻഷാല്ലാ എല്ലാവരും വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്ത ശേഷം ഇൻഷാല്ലാ വീഡിയോ പ്ലേ ചെയ്ത് ഖുർആൻ ഓതുക ബാക്കി تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون أفمن كان مؤمنا كمن كان فاسقا لا يستوون أما الذين آمنوا وعملوا الصالحات فلهم جنات المأوى نزلا بما كانوا يعملون وأما الذين فسقوا فمأواهم النار كلما أرادوا أن يخرجوا منها أعيدوا فيها وقيل لهم ذوقوا عذاب النار الذي كنتم به تكذبون ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون ومن أظلم ممن ذكر بآيات ربه ثم أعرض عنها إنا من المجرمين منتقمون ولقد آتينا موسى الكتاب فلا تكن
في مرية من لقاء وجعلناه هدى لبني إسرائيل وجعلنا منهم أئمة يهدون بأمرنا لما صبروا وكانوا بآياتنا يوقنون إن ربك هو يفصل بينهم يوم القيامة فيما كانوا فيه يختلفون أولم يهد لهم كم أهلكنا من قبلهم من القرون يمشون في مساكنهم إن في ذلك لآيات أفلا يسمعون أولم يروا أنا نسوق الماء إلى الأرض الجرز فنخرج به زرعا تأكل منه أنعامهم وأنفسهم أفلا يبصرون ويقولون متى هذا الفتح إن كنتم صادقين قل يوم الفتح لا ينفع الذين كفروا إيمانهم ولا هم ينظرون فأعرض عنهم وانتظر إنهم منتظرون صدق الله العظيم ഇൻഷാല്ലാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഇനി അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ അടങ്ങിയ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യാനാണ് പോകുന്നത് ഇൻഷാല്ലാ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന ഇവിടെ നിന്ന് ചൊല്ലിത്തരും നിങ്ങളെല്ലാവരും ഒപ്പം കേട്ട് ചെല്ലുക അള്ളാഹു നമ്മെ ഏവരെയും അവൻ്റെ റിള ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ തൃപ്തി ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുടെയൊക്കെ ആക്കിപത്ത് നന്നാവുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ أعوذ بالله من الشيطان الرجيم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم اللهم إنا اللهم إنا نسألك نسألك ونتوسل ونتوسل إليك إليك ونتضرع ونتضرع إليك إليك بأسمائك الحسنى بأسمائك الحسنى يا الله يا الله يا رحمن يا الله يا رحمن يا الله يا رحيم يا الله يا رحيم يا الله يا ملك يا الله يا مليك يا الله يا قدوس يا الله يا قدوس يا الله يا سلام يا الله يا سلام يا الله يا مؤمن يا الله يا مؤمن يا الله يا مهيمن يا الله يا مهيمن يا الله يا عزيز يا الله يا عزيز يا الله يا جبار يا الله يا جبار يا الله يا متكبر يا الله يا متكبر يا الله يا خالق يا الله يا خالق يا الله يا بارئ يا الله يا بارئ يا الله يا مصور يا الله يا مصور يا الله يا غفار يا الله يا غفار يا الله يا قهار يا الله يا قهار يا الله يا وهاب يا الله يا وهاب يا الله يا رزاق يا الله يا رزاق يا الله يا فتاح يا الله يا فتاح يا يا عليم يا الله يا عليم يا الله يا قابل يا الله يا قابل يا الله يا باسط يا الله يا باسط يا الله يا خافل يا الله يا خافل يا الله يا رافع يا الله يا رافع يا الله يا معز يا الله يا معز يا الله يا مذل يا الله يا مذل يا الله يا سميع يا الله يا
سميع يا الله يا بصير يا الله يا بصير يا الله يا حكم يا الله يا حكم يا الله يا عدل يا الله يا عدل يا الله يا لطيف يا الله يا لطيف يا الله يا خبير يا الله يا خبير يا الله يا حليم يا الله يا حليم يا الله يا عليم يا الله يا عليم يا الله يا غفور يا الله يا غفور يا الله يا شكور يا الله يا شكور يا الله يا علي يا الله يا علي يا الله يا كبير يا الله يا كبير يا الله يا حفيظ يا الله يا حفيظ يا الله يا مقيت يا الله يا مقيت يا الله يا حسيب يا الله يا حسيب يا الله يا جليل يا الله يا جليل يا الله يا كريم يا الله يا كريم يا الله يا رقيب يا الله يا رقيب يا الله يا مجيب يا الله يا مجيب يا الله يا واسع يا الله يا واسع يا الله يا حكيم يا الله يا حكيم يا الله يا ودود يا الله يا ودود يا الله يا مجيد يا الله يا مجيد يا الله يا باعث يا الله يا باعث يا الله يا شهيد يا الله يا شهيد يا الله يا حق يا الله يا حق يا الله يا وكيل يا الله يا وكيل يا الله يا قوي يا الله يا قوي يا الله يا متين يا الله يا متين يا الله يا ولي يا الله يا ولي يا الله يا حميد يا الله يا حميد يا الله يا محسن يا الله يا محسن يا الله يا مبدئ يا الله يا مبدئ يا الله يا معيد يا الله يا معيد يا الله يا محيي يا الله يا محيي يا الله يا مميت يا الله يا مميت يا الله يا حي يا الله يا حي يا الله يا قيوم يا الله يا قيوم يا الله يا واجد يا الله يا واجد يا الله يا ماجد يا الله يا ماجد يا الله يا واحد يا الله يا واحد يا الله يا صمد يا الله يا صمد يا الله يا قادر يا الله يا قادر يا الله يا مقتدر يا الله يا مقتدر يا الله يا مقدم يا الله يا مقدم يا الله يا مؤخر يا الله يا مؤخر يا الله يا اول يا الله يا اول يا الله يا اخر يا الله يا اخر يا الله يا ظاهر يا الله يا ظاهر يا الله يا باطن يا الله يا باطن يا الله يا والي يا الله يا والي يا الله يا متعالي يا الله يا متعالي يا الله يا بر يا الله يا بر يا الله يا تواب يا الله يا تواب يا الله يا منتقم يا الله يا منتقم يا الله يا عفو يا الله يا غفور يا الله يا رؤوف يا الله يا رؤوف يا الله يا مالك الملك يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا مقسط يا الله يا جامع يا الله يا جامع يا الله يا غني يا الله يا غني يا الله يا مغني يا الله يا مغني يا الله يا مانع يا الله يا مانع يا الله يا ضار يا الله يا ضار يا الله يا نافع يا الله يا نافع يا الله يا نور يا الله يا نور يا الله يا هادي يا الله يا هادي يا الله يا بديع يا الله يا بديع يا الله يا باقي يا الله يا باقي يا الله يا وارث يا الله يا وارث يا الله يا رشيد يا الله يا رشيد يا الله يا صبور يا الله يا صبور يا الله اللهم آمين പറയുക
أن تحفظنا بحفظك آمين وتحمينا بحمايتك آمين وتكفينا بكفايتك آمين وتحرسنا بحولك وقوتك آمين وتعيدنا بتعيدك آمين وتنصرنا بنصرك آمين وتهدينا بهدايتك آمين وترعانا برعايتك آمين وتنظر إلي بعين عنايتك آمين وأن تجعلنا من عبادك الصالحين آمين الذين لا خوف عليهم ولا هم يحزنون آمين سبحان ربك رب العزة عما يصفون آمين وسلام على المرسلين والحمد لله رب العالمين آمين وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا صلواتي على النبي وسلامي وهو خير الأنام بدر التمام السلام عليك يا داعي الفلاح السلام عليك يا نور الصباح صلواتي على نبي وسلامي وهو خير الأنام بدر التمام السلام عليك يا حي الفلاح السلام عليك يا ركن الصلاح صلواتي على نبي وسلامي وهو خير الأنام بدر التمام السلام عليك يا خير الأجائر السلام عليك يا ضوء البصائر صلواتي على نبي وسلامي وهو خير الأنام بدر التمام السلام عليك يا عالي المفاخر السلام عليك يا بحر الدخائر صلواتي على نبي وسلامي وهو خير الأنام بدر التمام السلام على المقدم للإمامة السلام على المشفع في القيامة صلواتي على نبي وسلامي وهو خير الأنام بدر التمام السلام على المظلل بالغمامة السلام على المتوج بالكرامة صلواتي على النبي وسلامي وهو خير الأنام بدر التمام صلاة وتسليم وأزكى تحيتي على المصطفى صلوا عليه وسلموا إن شاء الله بريم الله مؤمنين عليه നമുക്കിനി അദ്കാർ സ്വബാഹിന് പകരമുള്ള നമ്മുടെ സ്വലാത്ത് ദിക്ർ മജ്ലിസിലേക്ക് പ്രവേശിക്കാം.
എല്ലാവരും മനസ്സറിഞ്ഞ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഹബീബിന്റെ റൗദയിലേക്ക് എത്തണം. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും അർളിയായി സിയാറത്തൊക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം. ഹബീബിനെ സ്വപ്നത്തിൽ കാണണം. ഹബീബിന്റെ ആ ദർശനം നമുക്കുണ്ടാകണം എന്നുള്ള ആ നിയ്യത്ത്, നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ഇൻഷാല്ലാ 11 സ്വലാത്ത് ചൊല്ലാം. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. ان شاء الله പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി 111 വട്ടം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ മനസ്സറിഞ്ഞ് ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം,
يا حي يا قيوم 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 اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد إن شاء الله بريم الله مؤمنين ഇനി എല്ലാവരും ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കണേ. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളാ ശരീഫ് മനസ്സിലേക്ക് കൊണ്ടുവരണേ. എന്നിട്ട് ഹബീബിനെ ഓർത്തുകൊണ്ട് മദീനയുടെ പച്ചക്കുപ്പയുടെ താഴ്വാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകത്തിൻ്റെ രാജകുമാരൻ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഹബീബിനോട് നമുക്ക് അല്പം സലാം ചൊല്ലാം. ആ സലാം ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലണം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ ഇമാമൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ ഖാതിമൻ നബിയീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി يا شفيع المذنبين. الصلاة والسلام عليك يا سيدي يا رسول رب العالمين. الصلاة والسلام عليك يا سيدي يا جد الحسن والحسين. الصلاة والسلام عليك يا سيدي يا رحمة للعالمين. خذ بيدي نبي لك ينبدكنا نبي قلت حيلتي. രക്ഷപ്പെടാനുള്ള എൻ്റെ തന്ത്രങ്ങളൊക്കെ കുറവാണ് നബിയെ, ഇബാദത്തുകൾ കുറവാണ് നബിയെ, എല്ലാം കുറവാണ് നബിയെ. അതുകൊണ്ട് എൻ്റെ കൈയൊന്ന് പിടിക്കണേ നബിയെ. അതിരിക്കിനീ
എന്നെ എത്തിക്കണേ നബിയെ മുറാദി എന്റെ മുറാദിലേക്ക് അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് ഏ അല്ലാഹുവിന്റെ ദൂതനെ എന്റെ മുറാദിലേക്ക് എന്റെ ഉദ്ദേശത്തിലേക്ക് എന്റെ കൈ പിടിച്ചൊന്ന് എത്തിക്കണേ എന്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ് എന്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ് ഹബീബിനെ കാണലാണ് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടലാണ് അതിനുള്ള തന്ത്രങ്ങൾ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ എന്റെ കയ്യിൽ കുറവാണ് നബിയെ ആയതുകൊണ്ട് എന്റെ കൈയൊന്ന് പിടിച്ച് എന്നൊന്ന് രക്ഷപ്പെടുത്തണേ നബിയേ ചെല്ലിക്കോളി ഖുദ് ബിയദി ഖല്ലത് ഹീനതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീനതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി قلت حيلتي അതിരിക്കിനി മുറാദിയ റസൂലല്ലാഹ് അല്ലാഹു നീ സ്വീകരിക്കണേന്ന അല്ലാഹു നീ കബൂലാക്കണേന്ന ഹബീബിന്റെ പേര് ഞങ്ങൾ ചൊല്ലിയതായ മദ്ഹ് സ്വീകരിക്കണേന്ന ഹബീബായ പ്രവാചകന്റെ പിന്മേലിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കണേന്ന ഹബീബിന്റെ റൗദയിലേക്ക് ഞങ്ങൾ ചൊല്ലിയ സലാമുകൾ അവിടത്തേക്ക് എത്തിച്ചു നൽകണേ അല്ലാ അല്ലാഹു ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേന്ന ഹബീബിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേന്ന ഹബീബിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലാനുള്ള മനസ്സ് തൗഫീഖ് നൽകണേ എന്ന ഹബീബ് പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ അല്ലാഹു നീ തൗഫീഖ് നൽകണേ എന്ന അല്ലാഹുവേ മരിക്കുന്നതിന്റെ മുമ്പ് ഹബീബിനൊന്ന് കാണാനുള്ള ഭാഗ്യം നൽകണേ എന്ന മതിവരോളം ഹബീബിന്റെ റൗദ സന്ദർശിക്കാനുള്ള ഭാഗ്യം നൽകണേ എന്ന അല്ലാഹുവേ മനസ്സറിഞ്ഞുകൊണ്ട് സലാത്ത് സലാം നബിയുടെ പേരിൽ ചെല്ലുന്നവർക്ക് നൽകുന്ന എല്ലാ ഗുണവും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ ഞങ്ങൾ ഈ മജ്‌ലിസിനെ കബൂലാക്കണേ അല്ലാ ഖതമ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ ഞങ്ങളുടെ മുറാദുകളെ ഹസിനാക്കി നൽകണേ അല്ലാ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ മുറാദുകൾ ഹസിനാക്കി നൽകണേ അല്ലാ പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കി നൽകണേ അല്ലാ അമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു തഖബ്ബലല്ലാഹ് അള്ളാഹു റഹ്മാനായ റബ്ബേ ഞങ്ങൾ ഓതിയതായി പരിശുദ്ധമായ ഖുർആൻ ഷരീഫിനെ സ്വീകരിക്കണേ അല്ലാ എന്തെങ്കിലും പാകപ്പുഴകളൊക്കെ വന്നു വന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാന് ഈ ഖത്മ പൂർത്തിയാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ അള്ളാഹുവെ നിൻ്റെ ഹബീബിൻ്റെ പേരിൽ ചൊല്ലിയതായ സ്വലാത്തുക്കൾ അവിടുത്തെ മദ്ഹ് ഞങ്ങൾ ചൊല്ലിയതൊക്കെ നീ കബൂലാക്കണേ അല്ലാ നിൻ്റെ പരിശുദ്ധമായ നാമങ്ങളടങ്ങിയ അസ്മാഉൽ ഹുസ്ന ചൊല്ലി അള്ളാഹുവെ ഞങ്ങൾ ദുആ ചെയ്തിരുന്നു കബൂലാക്കണേ റഹ്മാനെ റഹ്മാനായ റബ്ബെ നിൻ്റെ മഹ്ലു ഫദ്ലു കൊണ്ട് അള്ളാഹ് യാതനകളും വേദനകളും പീഡനങ്ങളും അനുഭവിക്കുന്ന സമൂഹത്തെ അള്ളാഹുവെ നീ രക്ഷപ്പെടുത്തി സലാമത്തിലാക്കണേ റഹ്മാനെ ആമീൻ റഹ്മത്തിക അർഹമർ റഹീമീൻ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ അള്ളാഹു ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ പശ്ചിമേഷ്യ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് ജൂതന്മാരും ക്രിസ്ത്യാനികളും ഒക്കെ ഒരു പക്ഷത്തായിക്കൊണ്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെയുള്ള ആ സ്വന്തം നാട്ടുകാരായ ഫലസ്തീനുകളായ ആളുകളെ അടിച്ചമർത്തി ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഫലസ്തീനികളുടെ പ്രദേശത്ത് വർഷങ്ങൾക്ക് മുമ്പ് വിരുന്നുകാരനെപ്പോലെ ഒരു അഭയാർത്ഥിയായി എത്തിയവരായിരുന്നു ഇസ്രായേലുകൾ പിന്നെ അധികാരത്തിൻ്റെ ആ അഹങ്കാരം ഉപയോഗിച്ച് അമേരിക്ക പോലെയുള്ള വൻകിട ഇസ്ലാമിൻ്റെ ശത്രുക്കൾ അവർക്ക് ആ ഭൂമി അവിടെ താമസിക്കാനുള്ള രീതിയിൽ പതിച്ചു കൊടുക്കുകയും പിന്നീട് അവിടേക്ക് രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അഭയാർത്ഥികളായ ജൂതന്മാരൊക്കെ അങ്ങോട്ട് വരുത്തി ക്രമേണ ക്രമേണ പ്രശ്നങ്ങളായി അവിടെ ഒരു ജൂത രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടു അതാണ് ഇസ്രായേൽ ഫലസ്തീനിൻ്റെ മണ്ണിൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് വിരുന്നുകാരനായി താമസിക്കാനെത്തിയവരാണ് ഈ ഇസ്രായേലുകാർ നമ്മളെ വീട്ടിൽ വിരുന്നുകാരനായി വരിക പിന്നെ വിരുന്നുകാരുടെ എണ്ണം കൂടി നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കുക അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഫലസ്തീനുകൾ ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്നത്
മുസ്ലിങ്ങൾക്കും അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കും അതുപോലെ തന്നെ ജൂതന്മാർക്കും ഒക്കെ മഹത്വമുള്ള പിന്നെ മഹത്വവൽക്കരിക്കപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രവാചകന്മാർ അന്തിയുറങ്ങുന്ന ബൈത്തുൽ മുഖദ്ദസ്, ആ ബൈത്തുൽ മുഖദ്ദസിൻ്റെ മണ്ണിൽ രക്തങ്ങൾ കൊണ്ട് രക്തങ്ങൾ ചാലിട്ടൊഴുകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അള്ളാഹു സുബ്ഹാനഹു തആല ഒരു സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സമാധാനം നൽകട്ടെ. നമുക്കൊക്കെ മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. ഒരു ഭാഗത്ത് അമേരിക്ക, ബ്രിട്ടൻ, റഷ്യ, ഫ്രാൻസ്, ജർമ്മനി, ഇസ്രായേൽ പോലത്തെ വൻകിട ശക്തികൾ, നമ്മളെ കേരളത്തിൻ്റെ അത്ര പോലും വലിപ്പമില്ലാത്ത ഫലസ്തീൻ ജനതയെ കൊന്നൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, മറുപക്ഷത്ത് സൗദി അറേബ്യയും ഇറാനും ഒക്കെയായിട്ടുള്ള ഒന്ന് രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ മാത്രമാണ്, ഖത്തറും പോലത്തെ രാഷ്ട്രങ്ങൾ മാത്രമാണ് ഈ ഫലസ്തീനികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഇപ്പോഴുണ്ടായ യുദ്ധത്തിനുള്ള കാരണം അത് ഫലസ്തീനികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള ഇസ്ലാമിൻ്റെ ശത്രുക്കളെല്ലാവരും ഒത്തൊരുമിക്കാനും അതുപോലെ ഫലസ്തീനികളെ ഒറ്റപ്പെടുത്താനും ചാൻസ് മുതലാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഫലസ്തീൻ ഇസ്രായേലിലുള്ള അവിടുത്തെ ജൂതന്മാർക്കൊക്കെ ആയുധങ്ങളൊക്കെ പൂജ വെക്കുന്ന ഒരു സമയത്ത് ഒരു 20 മിനിറ്റിനുള്ളിൽ 5000 മിസൈലുകൾ തൊടുത്തുവിട്ടു. ഇസ്രായേൽ എന്ന് പറയുന്ന വമ്പൻ സൈനിക ശക്തി ശേഷിയുള്ള പട്ടാളമുള്ള ആയുധ ഉപകരണങ്ങളുള്ള രാജ്യത്തിൻ്റെ മേൽ, അതുകൊണ്ട് തന്നെ ഈ ഒരൊറ്റ പ്രവർത്തനം കൊണ്ട് ബാക്കിയുള്ള ആളുകളുടെയൊക്കെ സഹതാപം ഇസ്രായേലിന് പിടിച്ചു പറ്റാൻ കഴിയുകയും അവരെല്ലാവരും ഇസ്രായേലിനെ സഹായിക്കാമെന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിലേക്ക് എത്തി ലോകം ഇന്ന് മറ്റൊരു യുദ്ധത്തിൻ്റെ മുഖത്തേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അല്ലാഹു സുബ്ഹാനഹു തആല സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. സംഘർഷങ്ങൾക്കും യുദ്ധങ്ങൾക്കും ഒക്കെ ഒരു സമാധാനമുണ്ടാകുന്ന, അതിനൊക്കെ ഒരു തീർപ്പ് കൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പിടിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം ആളുകളെ അള്ളാഹു നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് സമാധാനമുണ്ടാകട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ചെറിയ ചെറിയ മക്കൾ, സ്ത്രീകളും ഒക്കെ കൊല ചെയ്യപ്പെടുന്നു, ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു. ഒന്നും അറിയാത്ത കടയിലും വീട്ടിലും ഒക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ജോലിയിൽ ഏർപ്പെടുന്നവരുടെ വീടിൻ്റെ മുകളിലൂടെ വന്ന് വീഴുന്ന മിസൈലുകളും റോക്കറ്റുകളുടെ അടിയിൽപ്പെട്ടുകൊണ്ട് മക്കളെ പോലും ഒന്ന് തെരഞ്ഞ് പുറത്തെടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് വൻതോതിൽ ആശുപത്രികളും സ്കൂളുകളും മദ്രസകളും ഒക്കെ മിസൈലുകളും ബോംബുകളും വന്ന് വീണുകൊണ്ടിരിക്കുന്ന, വളരെ കരളലിയിപ്പിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല സലാമത്ത് നൽകട്ടെ. മുഅ്മിനീങ്ങളെ സ്വകാര്യ ദുആകളിലൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഐഷ കർണാടക, മരണപ്പെട്ട പിതാവിനായി പ്രത്യേകം ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ ആ പിതാവിന് നീ മഗ്ഫിറത്ത് നൽകണേ, അല്ല ഖബറൊക്കെ ഒന്ന് വിശാലമാക്കി കൊടുക്കണേ പഠിച്ചോനെ. അല്ലാഹുവേ എന്തെങ്കിലും പ്രയാസങ്ങൾ ഖബറിൽ അനുഭവിക്കുന്നതിന് സലാമത്ത് നൽകണേ. അല്ല ആമിന കക്കോടി, മകന് ജോലി ശരിയാകാൻ വേണ്ടി ദുആ വസിയത്ത്, അല്ലാഹുവേ അർഹതായി ജോലി നൽകി അനുഗ്രഹിക്കണേ. അല്ല ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഖൈറിൻ്റെ വഴികളൊക്കെ നീ തുറന്നു നൽകണേ റഹ്മാനെ. അതുപോലെ തന്നെ സാജിദ അഷ്റഫ്, മകളുടെ വിവാഹം ശരിയാകാൻ വേണ്ടി പ്രത്യേകം ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ റഹ്മാനായ റബ്ബെ ഖൈറായ ജോലി എത്തിച്ച് നൽകണേ. അല്ല പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് നൽകി റാഹത്തിൻ്റെ ഖൈറിൻ്റെ സന്തോഷത്തിൻ്റെ വഴികൾ അല്ലാഹുവേ അവർക്കും ഞങ്ങൾക്കും എല്ലാവർക്കും നീ തുറന്നു നൽകി അനുഗ്രഹിക്കണേ. അല്ല ഒരുപാട് ഉപ്പമാരും ഉമ്മമാരും ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാല്ലാ മുഅ്മിനീങ്ങളെ നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ്. ഇശാഇന് മുമ്പായിക്കൊണ്ട് പരമാവധി നിങ്ങൾ ചൊല്ലിയ സലാത്തുകൾ വാട്സപ്പിലേക്ക് നിങ്ങളുടെ പേരും അതുപോലെ തന്നെ ചൊല്ലിയ ദിക്റിൻ്റെ സലാത്തിൻ്റെ എണ്ണവും പേരും സ്ഥലവും വാട്സപ്പിൽ വോയിസ് വിടണമെന്ന് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം സലാത്തുകൾ ചൊല്ലി മുത്തുനബി തങ്ങളുടെ ഹദ്റത്തിലേക്ക് ഹദിയാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയുടെ പേരിൽ ഫാത്തിഹ, ഇഖ്ലാസ് മുഹബ്ബത്ത് തൈനോദ് ഇൻഷാല്ലാ നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين
اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله صدق الله صدق الله العلي العظيم وصدق بلغ رسوله النبي الكريم ونحن على ذلك من الشاهدين والشاكرين والحمد لله رب العالمين. آمين آمين. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدر ومقداره العظيم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بأدد كل معلوم لك. لا إله إلا الله الموجود بكل زمان. لا إله إلا الله المعروف بكل إحسان. لا إله إلا الله المعبود بكل مكان. لا إله إلا الله المذكور بكل لسان. لا إله إلا الله كل يوم وفي شأن. لا إله إلا الله الأمان الأمان من زوال الإيمان من شد الشيطان من ظلم السلطان. يا قديم الإحسان يا غفور يا غفار. سبحان المبدئ سبحان الباقي سبحان المضي سبحان الذي الأعلى سبحانه وتعالى لا شريك له برحمتك يا أرحم الراحمين. പടച്ചവനെ ലോക രക്ഷിതാവേ റഹമു റാഹിമായ അല്ലാഹ് ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ ഞങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖതമിനെ ഞങ്ങൾ ഓതിയതായ സൂറത്തു സജ്ദയെ ഞങ്ങൾ ചൊല്ലിയതായ ഹബീബിന്റെ മേൽ ചൊല്ലിയതായ മദ്ഹിന സ്വലാത്തിന ദിക്റുകൾ അസ്മാഉൽ ഹുസ്നകൾ ഞങ്ങളെല്ലാ സൽക്രമങ്ങളും ഇബാദത്തുകളൊക്കെ സ്വീകരിക്കണേ അല്ലാഹ്. എന്തെങ്കിലും പാകപ്പെടൽ വന്നാലും വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. ഇതൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്രമമാക്കണേ അല്ലാഹ്. നിന്നൊക്കെ തുല്യമായ പ്രതിഫലത്തെ ഹബീബായ പ്രവാചകൻ മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ പാപികളായി ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളുടെ അഹലുകാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയ, വസ്ത്രം നൽകിയ, ഞങ്ങളെ ഇൽമോടിപ്പിച്ച ഉസ്താദുമാർ, ഞങ്ങളെ അഭ്യുദയകാംക്ഷികൾ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ. റഹ്മാനായ റബ്ബേ, എല്ലാം പുരുഷനീങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ. അവരുടെ അനുചരന്മാരുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ. അഹ്ലുൽ ബൈത്തിന്റെ മുഅ്മിനീങ്ങളുടെ സഹാബത്തെ, എല്ലാ സഹാബത്തെ സഹോദരൻ മരിച്ചു പോയിട്ടുണ്ട്. മോശം മരണപ്പെട്ടു പോയിട്ടും ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. ഉസ്താദ്മാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹ് അതുപോലെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരിമാരിൽ നിന്ന് അള്ളാഹു ഇതുപോലെ പലവരും മരിച്ചു പോയിട്ടുണ്ട്. അല്ല, അവരുടെയൊക്കെ കബറിടത്തിലേക്ക് ഇതിൻ്റെ മിഥുന സവാബിനെ എത്തിക്കണേ. അല്ലാ, ഞങ്ങളെ നാടുകൾ, പള്ളിക്കാടുകൾ, അന്ത്യവിശ്രമങ്ങളിലെന്ന എല്ലാ മൂമിനും മൂമിനാത്തിൻ്റെ ഹനറത്തിലേക്കും എത്തിക്കണേ. അല്ലാ റബ്ബേ, ഈ മജ്ലിസിലുമായി ബന്ധപ്പെട്ട് ഈ മജ്ലിസിൽ പങ്കെടുത്ത സഹോദരിമാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹുവേ, സഹോദരൻ മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹുവേ, ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഭാര്യമാര് മരിച്ചു പോയിട്ടുണ്ട്. അല്ലാ, അവരുടെയൊക്കെ കബറിടത്തിലേക്ക് എത്തിക്കണേ. അല്ലാ, അവനൊക്കെ കബർ നീ സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ. അല്ലാ, അവരൊക്കെ ഞങ്ങളിപ്പോഴും ഈ ഖത്മുൽ ഖുർആൻ മജ്ലിസിൽ ഞങ്ങൾ, അള്ളാഹു, മൂന്നാമത്തെ കൊല്ലമാണ് ഈ മജ്ലിസ് നടക്കുന്നത്. അല്ലാ, ഞങ്ങൾ അവരൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാ, അതിൻ്റെയൊക്കെ മിഥിലതവാവിനവരുടെ കരം അവരുടെ കബറിടത്തിലേക്ക് എത്തിച്ച് അവരുടെ കബറൊക്കെ നീ സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ. അല്ലാ, റഹ്മാനായ റബ്ബ്, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ. അല്ലാ, അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ. അല്ലാ, മാറാ വ്യാധികളിൽ നിന്ന് കാക്കണേ. അല്ലാ, ക്യാൻസർ ട്യൂമർ പോലത്തെ രോഗങ്ങളിൽ നിന്ന് കാക്കണേ. അല്ലാ, പകർച്ചവ്യാധികളിൽ നിന്ന് കാക്കണേ. അല്ലാ റഹ്മാനായ റബ്ബെ, അത്തരം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഞങ്ങളെ പരിചയക്കാരിലുണ്ട്, കുടുംബക്കാരിലുണ്ട്. അല്ലാഹു, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട്, അവർക്കൊക്കെ നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ. അല്ലാ, അല്ലാഹു, ഇനി എങ്ങാനും ഞങ്ങളുടെ ശരീരത്തിൽ അത്തരത്തിലുള്ള രോഗങ്ങൾ, ക്യാൻസറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹുവേ, ഞങ്ങൾ അറിയുന്നതിൻ്റെ മുമ്പല്ല, നീ അതൊക്കെ അതിനൊക്കെ ശിഫാഅ് നൽകി നീ ഞങ്ങളെ കാക്കണേ. അല്ലാ റഹ്മാനായ റബ്ബേ, പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, പലവരും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. മക്കൾ, ഭാര്യമാർ, സന്താനങ്ങൾ, പേരക്കുട്ടികൾ, സഹോദരന്മാർ, സഹോദരിമാർ, റബ്ബേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. അല്ലാ, എല്ലാവിധ രോഗങ്ങൾക്കും ശിഫ നിൻ്റെ അടുക്കൽ നിന്ന് മാത്രമാണല്ല അല്ലാ, നീ ശിഫാഅ് നൽകണേ. അല്ലാ, നിന്റെ താഴത്തിനും പൊരുത്തത്തിനുമുള്ള ദീർഘായുസ് നൽകണേ. അല്ലാ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ. അല്ലാ, കടക്കാരായിക്കൊണ്ട് ഞങ്ങളെ നീ മരിപ്പിക്കല്ല. അല്ലാ, ഞങ്ങളെ ജോലികളിലൊക്കെ നീ ബർക്കത്ത് നൽകണേ. അല്ലാ, ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ. അല്ലാ, ഞങ്ങളെ മൈഷത്തിൻ്റെ മേഖലയിൽ ഖൈറും ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ. അല്ലാ റഹ്മാനായ റബ്ബേ, ഞങ്ങളെ വീട്ടിൽ ബർക്കത്ത് നൽകണേ. അല്ലാ, ഞങ്ങളെ സ്ഥാപനങ്ങളിൽ ബർക്കത്ത് നൽകണേ. അല്ലാ, ഞങ്ങളെ ഇബാദത്തിൽ, ഈമാനിൽ, തഖ്വയിലൊക്കെ ബർക്കത്ത് നൽകണേ. അല്ലാ, ഞങ്ങളെ കുടുംബജീവിതത്തിൽ ബർക്കത്ത് നൽകണേ. അല്ലാ, അല്ലാഹുവേ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ജീവിതത്തിൽ സന്തോഷവും റാഹത്തും ബർക്കത്തൊക്കെ നൽകി അനുഗ്രഹിക്കണേ. അല്ലാ, മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മാതാപിതാക്കളാക്കല്ലേ. അല്ലാ, മാതാപിതാക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മക്കളാക്കല്ലേ. അല്ലാ, അല്ലാഹുവേ, റാഹത്തോടെ, സന്തോഷത്തോടെ, ഒത്തൊരുമയോടെ നിന്റെ താഴത്തിലും പൊരുത്തത്തിലുമായി ജീവിക്കുന്നു സന്തോഷമുള്ള, സമാധാനമുള്ള, ഐശ്വര്യമുള്ള, റഹ്മത്തുള്ള, ബർക്കത്തുള്ള ഭവനങ്ങളാക്കി ഞങ്ങളെ ഭവനങ്ങളെ നീ മാറ്റണേ. അല്ലാ റഹ്മാനായ റബ്ബേ, മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്തിനുള്ള പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ, അല്ലാഹു, അവരുടെ സങ്കടങ്ങൾ നിനക്കറിയാമല്ല. അല്ലാ, അവരുടെ വിഷമങ്ങൾ നിനക്കറിയാമല്ല. അല്ലാ, അവരുടെ ആഗ്രഹങ്ങൾ നിനക്കറിയാമല്ല. അല്ലാ, അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ നിനക്കറിയാമല്ല. അല്ലാ, എല്ലാത്തിനും ശമനം നിന്നടുക്കൽ നിന്ന് മാത്രമാണല്ല. അല്ലാ, നീ ശമനം നൽകണേയല്ല, നീ ആശ്വാസം നൽകണേയല്ല, നീ സമാധാനം നൽകി അനുഗ്രഹിക്കണേ. അല്ലാ റഹ്മാനായ റബ്ബേ, നിന്റെ മഹൽഫദല് കൊണ്ട് അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ. അല്ലാ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ. അല്ലാ, വീടും സ്ഥലം വിറ്റുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മാന്യമായ ഇടപാടുകാരെ എത്തിക്കണേ. അല്ലാ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ. അല്ലാ, വിവാഹം നടക്കാതെ സങ്കടപ്പെടുന്നവർക്ക് ഹൈറായണകളെ നൽകണേ. അല്ലാ റഹ്മാനായ റബ്ബേ, വിവാഹം ഉറപ്പിച്ച് വച്ച മക്കളുണ്ട്. അല്ലാ, ഞങ്ങൾക്ക് ആ മക്കളൊക്കെ നല്ല
തന്നെ നിനക്ക് കെട്ടിച്ചയക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മക്കളുടെയൊക്കെ വിവാഹം ഉറപ്പിച്ച്, പ്രത്യേകിച്ച് പെൺമക്കളുടെയൊക്കെ വിവാഹം ഉറപ്പിച്ചുകൊണ്ട് കാലിയായ കയ്യോടിരിക്കുന്ന രക്ഷിതാക്കളുണ്ട്, ദിനവും കണ്ണുനീരിലായിക്കൊണ്ട് കഴിയുന്നവരുണ്ട്. അല്ലാഹുവേ അവരൊക്കെ മാന്യമായി കെട്ടിച്ചയക്കാനുള്ള തൗഫീഖ്, നിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം അല്ലാഹുവെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഖൈറിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹുവെ നിന്റെ മഹല്ല ഫദൽ കൊണ്ട് അല്ലാ മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മർലിയായ സിയാറത്തിനുള്ള അവസരം നൽകണേ അല്ലാ. ഹജ്ജ് ചെയ്യാതെ ഉംറ ചെയ്യാതെ പുന്നാര ഹബീബിൻ്റെ റൗള സിയാറത്ത് ചെയ്യാതെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ നീ എത്തിക്കല്ല അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹബീബിനെ കണ്ടുകൊണ്ട്, സ്വർഗം കണ്ടില്ല ഇലാഹില്ല എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട്, ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ഈ ദുനിയാവിൽ നിന്ന് റാഹത്തോടെ വിട പറയാൻ നീ തൗഫീഖ് നൽകണേയല്ല. ഞങ്ങളെ സക്രാത്ത് എളുപ്പമാക്കി തരണേയല്ല. മരണം നന്നാക്കി തരണേയല്ല. സാലിഹീങ്ങൾ വിട പറയുന്നത് പോലെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ നീ തൗഫീഖ് നൽകണേയല്ല. ബിഹക്കി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, വാലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, وصحاب محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب، صل عليه وسلم، وصل على جميع الأنبياء والمرسلين، والحمد لله رب العالمين. ആമീൻ. തഖബ്ബൽ അല്ലാ. മുഅ്മിനീങ്ങളെ, പരമാവധി നാളെ വ്യാഴാഴ്ച ദിവസമാണ്, ഇഷാഇന് മുമ്പായിക്കൊണ്ട് ഇൻഷാല്ലാ പരമാവധി സ്വലാത്തുകളൊക്കെ ചൊല്ലി മജ്ലിസിലേക്ക് അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ധാരാളം സ്വലാത്ത് ചെല്ലാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഉസിക്കും ബിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.